ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി തട്ടുകട സ്റ്റൈലിലൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നതാണ്. നല്ല രുചിയോടുകൂടി നമ്മുടെ വീടുകളിലും ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് വീഡിയോയിലൊന്ന് കണ്ടു നോക്കാം. നമുക്ക് തട്ടുകട സ്റ്റൈലിൽ ഈ ചിക്കൻ കാൽ വറക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 1 കിലോ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആ ചിക്കൻ കാലെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ടു. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടു. ആവശ്യത്തിന് ഉപ്പുപൊടി ഇട്ടു. 1/4 കപ്പ് തൈരും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി വെക്കാം. അതിന് വേണ്ട അരപ്പ് നമുക്കെടുക്കാം. നമുക്ക് ഈ തൈരും ഉപ്പും മഞ്ഞളും വരട്ടി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളകിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്നും ഒത്തിരി നേർമിച്ച പൊടിയല്ല. 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകത്തിൻ്റെ 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി ഈ ചിക്കൻ കാലിലെല്ലാം പിടിപ്പിക്കാം. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ഇട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കാം. മാരിനേറ്റ് ചെയ്ത ഈ ചിക്കൻ നമുക്ക് അരമണിക്കൂർ എല്ലാതെ പിടിക്കാനായിട്ട് വെക്കാം. നമ്മൾ അരച്ച് പുരട്ടി വെച്ചിരുന്ന ചിക്കനിൽ നിന്നൊരു കുറച്ചെടുത്ത് നമുക്കിത് തട്ടുകട സ്റ്റൈലിലൊന്ന് പൊരിച്ചെടുക്കാം. ഇതിലെ അരപ്പെല്ലാം ഞാൻ മാറ്റി ചിക്കൻ മാത്രം എടുത്തിരിക്കുകയാണ്. അരപ്പ് വേറെയും എടുത്തിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് ലാസ്റ്റ് വറക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി. നമുക്ക് ഈ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ചെറുതീയിൽ നമുക്ക് നല്ലതുപോലെ അതൊന്ന് മൊരിച്ചെടുക്കാം. നമുക്ക് ചിക്കനൊന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ഗോൾഡൻ കളറാക്കി എടുക്കണം. ചിക്കൻ നല്ലതുപോലെ മൊരിഞ്ഞിരിക്കുകയാണ്. നമുക്ക് കോരാം. നോക്കിയേ, ചിക്കൻ നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തു. അടുത്ത സ്റ്റെപ്പാണ് നമുക്കിനി തട്ടുകടയിലെ രീതി വരുന്നത്. നമുക്ക് നോക്കാം. ഫ്ലെയിം നല്ലതുപോലെ കുറച്ച് വെച്ചോണ്ട് അരപ്പ് തന്നെ ഇട്ട് മൂപ്പിക്കുക. കൂടെ 1 പിടി കറിവേപ്പിലയും കൂടി ഇടുക. ഫ്ലെയിം ഒട്ടും കൂട്ടി വെക്കരുത്. നമുക്കിതൊന്ന് മുരിച്ചെടുക്കാം. ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കത് ചിക്കൻ്റെ കൂടെ കഴിക്കാനും കൂടെ പറ്റുന്ന വിധത്തിൽ ഒത്തിരി കരിഞ്ഞു പോരുത്. തട്ടുകടയിലൊന്നും പോയി ചിക്കൻ കാല് വറുത്തതൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അവിടെ കിട്ടുന്നത് പോലത്തെ രുചിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്കതിൻ്റെ അരപ്പും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. കോരിയെടുക്കാം. നല്ല കറുമുറ സ്റ്റൈലിലാണ് അരപ്പ് നമ്മൾ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വറുത്ത് കോരിയെടുത്തത് ഇതിൻ്റെ വറുത്തെടുത്ത ചിക്കൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ തട്ടുകടയിലെ ചിക്കൻ റോസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ ബൈ.